അപ്പോൾ നമ്മൾ വീഡിയോ പണി ചെലവ് ചുരുക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ ഈ GP പൈപ്പ് ഉപയോഗിച്ചുള്ള ഈ വെൽഡിങ് പരിപാടിയാണ് കോസ്റ്റ് വരിക, മെറ്റീരിയൽ കോസ്റ്റ് വരിക. കാരണം ഇത് ലേബർ ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അത് ഇവിടെ വന്ന് ഞാൻ കൂട്ടിയിട്ടില്ല. അതുപോലെ ചെയർസ്, അതുപോലെ സോഫ സെറ്റ്, ഇതൊക്കെ ഞാൻ എന്നെ പിന്നെ GP പൈപ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിനൊക്കെ വർക്ക് ഞാൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വാട്ടർ ടാങ്ക് കുറച്ച് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ആ വാട്ടർ ടാങ്ക് ഒന്ന് ഹൈറ്റ് ഉണ്ടാക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പോവാണ്. അതിനുണ്ടാക്കുന്നത് നമ്മൾ GP പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹൈറ്റൊന്നും കൊടുക്കുന്നില്ല. കാരണം ഭയങ്കര ഹൈറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ GP പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പണി എങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാമെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന GP പൈപ്പ് 2x2 പറഞ്ഞാൽ 2 ഇഞ്ച് സ്ക്വയർ പൈപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിതാണ് സ്ക്വയർ പൈപ്പ്. ഇത് 16 ഗേജ് അപ്പോളോ പൈപ്പാണ്. അപ്പോൾ നമ്മളിതിൽ ആദ്യം അതിൻ്റെ ഒരു മുകളിൽ വെക്കാനുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കണം മുകളിൽ. അപ്പോൾ കാലൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളതിങ്ങനെ കോർണർ 45 കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് കണ്ടില്ലേ ഇവിടെ. അപ്പോൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ മട്ട നമുക്ക് വാങ്ങാൻ കിട്ടും. കറക്റ്റ് മട്ട ഈ മട്ട ഉപയോഗിച്ച് നമുക്കിങ്ങനെ വരയ്ക്കാൻ പറ്റും. 45 വരയ്ക്കാൻ പറ്റുന്ന മട്ടാണത്. അത് നമുക്ക് പല ആംഗിൾ മാർക്ക് ചെയ്യാൻ കുറേ മാർഗ്ഗങ്ങളുണ്ട്. നമ്മൾ ഇത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കറക്റ്റ് 45 നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികം വലിപ്പമൊന്നുമില്ല. നമ്മൾ 1000 ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ ടാങ്കിന് നമുക്കൊരു 1.15 ആണ് നമ്മളതിൻ്റെ നീളം. 1.15 സ്ക്വയറിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മുകളിലുണ്ട് കൂട്ടി 4 ഭാഗത്തും കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു സ്ക്വയറായിട്ട് കിട്ടും. കാരണം അല്ലേ കറക്റ്റ് കണ്ടില്ലേ ഇവിടെ കാണിച്ചിട്ട് അല്ലേ കറക്റ്റ് 45 കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ അവിടെ നമുക്ക് ഇനി വെൽഡ് ചെയ്താൽ മതി. നമുക്കിവിടെ ഈ വെൽഡിങ് നമുക്ക് ഈ ഒരു ഭാഗത്തെ വെൽഡിങ് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് വെൽഡ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ നമ്മൾ ഇങ്ങനെ 3 ഭാഗത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അറ്റം ഇങ്ങനെ 45 കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രെയിം ആക്കി നോക്കാം. നമുക്ക് അല്ലേ കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് അതൊക്കെ ചെയ്യാൻ ഏറ്റവും എളുപ്പം തന്നെയാണ്. ഒറ്റ ലെങ്ത്ത് പൈപ്പ് എടുക്കുക, നമ്മൾ 45 കട്ട് ചെയ്യുക, ഇങ്ങനെ വളച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ 90 ഡിഗ്രി ആയിരിക്കും ഇവിടെ വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ ടെക്നിക്ക്. അല്ലാതെ ഓരോ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ജോയിൻ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കതൊന്ന് വളച്ച് വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കുന്നത്. അത് വെക്കാനുള്ളൊരു ടാങ്ക് വെക്കാനുള്ളൊരു ബേസാണ്. എന്നിട്ട് നമുക്കതിന് ഇങ്ങനെ വിലങ്ങനെ നമ്മൾ കുറച്ച് ഒരു 7 പീസുകൾ കൊടുക്കും. പിന്നെ ഒരു 4 കാലും കൊടുക്കും. കാലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ നമ്മൾ സാധാരണ ഒരു പട്ടിക രൂപത്തിലുള്ള GP പൈപ്പ് കൊണ്ട് അത് നമ്മൾ വെൽഡ് ചെയ്തിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അകലാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കാലിൻ്റെ അടിയിൽ നമ്മളൊരു സീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുമ്പ് പ്ലേറ്റ് നമ്മൾ ഫിറ്റാക്കും. അപ്പോൾ ഇത്ര ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ വാട്ടർ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഫിൽറ്റർ വയ്ക്കുമല്ലോ. ആ ഫിൽറ്റർ വെക്കുന്നത് ഹൊറിസോണ്ടലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. സാധാരണ എല്ലാവരും അത് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുന്ന പൈപ്പിലാണ് ആ ഫിൽറ്ററിങ് സംവിധാനം നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ അത് വെക്കുന്നത് അങ്ങനെയല്ല വെക്കേണ്ടത് എന്നാണ് കുറച്ചും കൂടി ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ അറിവുള്ളവർ പറയുന്നത്. അപ്പോൾ ഒരു ഹൊറിസോണ്ടലായിട്ടുള്ള പൈപ്പിലാണ് അങ്ങനത്തെ ഫിൽറ്റർ വെക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെക്കാനാണ് നമ്മൾ ഉയർത്തുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾ മുകളിലത്തെ ടാങ്കിന് നേരെ താഴെയാണ് മുകളിലത്തെ ബാത്റൂം വരുന്നത്. അപ്പോൾ കുറച്ചൊരു പ്രഷറും നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊന്ന് ഉയർത്തുന്നത്. ഓക്കെ, നമുക്കിന്ന് ഇത് വെൽഡിങ്ങുള്ള പരിപാടി നോക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വാട്ടർ ടാങ്ക് വെക്കാനുള്ള ബേസ് എൻ്റെ ഫ്രെയിം റെഡിയാക്കിയിട്ടുണ്ട്. വെൽഡ് ചെയ്ത് കഴിഞ്ഞു. വെൽഡിങ്ങൊക്കെ ഞാനാണ് ചെയ്തിട്ടുള്ളത്. വെൽഡിങ് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ നിങ്ങൾ സ്വന്തം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ പുറത്ത് ചെയ്യിക്കുകയാണെങ്കിലും നമ്മൾ ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ വെൽഡ് ചെയ്ത ഭാഗത്ത് നമ്മൾ ഒരിക്കലും ഗ്രൈൻഡ് ചെയ്യരുത് എന്ന് പറയാറുള്ളത്. ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ ഫിനിഷിങ് ആക്കരുത് എന്ന് പറയാറുള്ളത്. കാരണം നമ്മളത് നമ്മളാരും പുറത്തുനിന്ന് ആരും വന്ന് നോക്കാത്തൊരു സംഭവമുള്ള ഈ സ്റ്റാൻഡൊക്കെ നമ്മൾ കാഴ്ചയ്ക്ക് വരുന്നൊരു ഭാഗത്തല്ല നമ്മളൊന്ന് വെക്കാറുള്ളത്. അപ്പോൾ ആരും കാണാത്തൊരു ഭാഗത്താണ് നമ്മളത് വെക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആ ഗ്രൈൻഡ് ചെയ്ത അവിടുത്തെ GP പൈപ്പിൻ്റെ പോളിഷിങ് പോകും.
അവിടെ വെള്ളം തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഞാനൊരു വെറുതെ പറയില്ല, ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാണ്. അപ്പോൾ അതിന് കാരണം കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളൊരു ഗിൽ വർക്കാണ്, ഗ്രില്ല് ചെയ്താണ്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്, ആ വെൽഡ് ചെയ്തപ്പോൾ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ എന്ത് ചെയ്തു, തുരുമ്പ് വന്നു അവിടെ. പക്ഷേ ഗ്രൈൻഡ് ചെയ്യാത്ത കുറേ ഭാഗങ്ങളുണ്ട്. ഇവിടെ ഒന്നും തുരുമ്പ് വന്നിട്ടില്ല ഇപ്പോഴും. ഇത് ചെയ്തിട്ടിപ്പോൾ 2 വർഷത്തിൻ്റെ അടുത്താകാനായി. ഇവിടെ ഒന്നും തുരുമ്പില്ല. പിന്നെ അവിടെ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അവിടെ നമ്മുടെ ഈർപ്പവുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഉണ്ടാവും, അവിടെ തുരുമ്പ് വരും, അവിടെ പോളിഷിങ് പോവും, തുരുമ്പ് വരും. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഗ്രിൽ വർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഇതേപോലെയൊക്കെ പുട്ടിയൊക്കെ ഇട്ട് നമ്മൾ പെയിൻറ്റ് ഫിനിഷിംഗ് ആക്കി എടുക്കും. പക്ഷേ നമ്മുടെ ടാങ്കിൻ്റെ കാര്യത്തിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. പരമാവധി നമ്മൾ നമ്മുടെ ഫ്രെയിമിൽ, നമ്മുടെ സ്റ്റാൻഡിൽ തുരുമ്പ് വരാതെ നോക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ വെൽഡ് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് പറയാൻ കാരണം. അപ്പോൾ ആ കാര്യം നിങ്ങൾ സ്വയം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിലും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പറഞ്ഞല്ലോ, ഇത് നമ്മൾ കാണുന്ന ഒരു ഭാഗത്തല്ല നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ പെയിൻ്റ് അടിച്ചാൽ മതി. ഇനി പെയിൻ്റ് അടിക്കുമ്പോഴും ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. കുറേ ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു, ഈ GP പൈപ്പിന്മേൽ പെയിൻ്റ് അടിക്കുമ്പോൾ അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ GP ഷീറ്റ് ആണെങ്കിലും GP പൈപ്പാണെങ്കിലും എന്താണെങ്കിലും അതിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരു മാനുഫാക്ചറിങ് സമയത്ത് ഒരു ഗ്രീസ് പോലെ, ഒരു ഓയിൽ പോലെ ഒരു കോട്ടിങ് അവർ കൊടുക്കാറുണ്ട്. അത് തുരുമ്പ് പിടിക്കാതിരിക്കാനായിരിക്കണം. അപ്പോൾ ആ കോട്ടിങ്, ആ ഗ്രീസ് പോലുള്ള ഓയിൽ കോട്ടിങ് നമ്മൾ ഒഴിവാക്കാതെ, നല്ലപോലെ തുടച്ച് കളയാതെ നമ്മൾ അതിന് നേരിട്ട് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ ആ പെയിൻറ്റ് ഇളകിപ്പോരും, ഉറപ്പായിട്ട് ഇളകിപ്പോരും. അപ്പോൾ ചെയ്യേണ്ടത് നല്ല പോലെ കുറച്ച് തുണി കൊണ്ട് തുടയ്ക്കുക, കുറച്ച് മണ്ണെണ്ണ കൂടി ആക്കി തുടയ്ക്കുകയാണെങ്കിൽ നല്ല പോലെ ആ ഓയിൽ കോട്ടിങ് അവിടെ നമുക്ക് കളയാൻ പറ്റും. എന്നിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അതിന് നമ്മൾ പെയിൻ്റ് അടിക്കുക. പിന്നെ പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മൾ നേരിട്ട് നമ്മൾ സാധാരണ ഇനാമൽ പെയിൻ്റ് നമ്മൾ നേരിട്ട് അടിക്കരുത്. അതിന് കാരണം അങ്ങനെ ആ സമയത്ത് നമ്മൾ പിടിക്കുമെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഓയിൽ കോട്ടിങ് ഒഴിവാക്കി പെയിൻ്റ് അടിച്ചാലും കുറച്ച് സാധാരണ പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇളകിപ്പോരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആദ്യം നമ്മൾ ഫസ്റ്റ് കോട്ട് തീർച്ചയായിട്ടും നമ്മൾ എപ്പോക്സി പ്രൈമർ തന്നെ അടിക്കണം. അത് നല്ല ക്വാളിറ്റി ഉള്ള പ്രൈമർ അടിച്ചെങ്കിൽ മാത്രമേ അത് നല്ല പിടിക്കുകയുള്ളൂ. നല്ല പിടിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്ത് പെയിൻറ്റ് വേണമെങ്കിൽ അടിക്കാം. അപ്പോൾ അതാണ് പറയാനുള്ളത്. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ ആ പെയിൻറ്റ് പിന്നെ ഇളകിപ്പോരില്ല. നമ്മൾ കുറേ ആളുകളുടെ പിന്നെ വീട്ടിൽ ഇങ്ങനത്തെ ഗ്രിൽ വർക്ക് ചെയ്തിട്ടുണ്ടാകും. ഈ GP പൈപ്പ് കുറേ കണ്ടതാണ്, ഞാൻ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഈ പെയിൻറ്റ് ഇളകിപ്പോയി. അതിൻ്റെ കാരണം ഇതാണ്, നല്ലപോലെ ക്ലീൻ ആക്കാതെ അത് പിന്നെ പെയിൻറ്റ് അടിക്കുന്നതുകൊണ്ടാണ്. അത് നിങ്ങൾ ചെയ്യിക്കുന്ന ആളോട് പറയാം, നല്ല പോലെ ക്ലീനാക്കിയ ശേഷം അത് നിങ്ങൾ തന്നെ പോയി ക്ലീനാക്കാൻ ഏറ്റവും നല്ലത്. അത്രയും നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ വെൽഡിങ്ങിന് മുന്നേ പൈപ്പ് നല്ല പോലെ ക്ലീൻ ആക്കണം, എന്നിട്ട് മാത്രമേ അതിന് പെയിൻ്റ് അടിക്കാൻ പാടുള്ളൂ. നമ്മൾ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരിതൊന്നും നോക്കില്ല, അവർ നേരിട്ട് എന്ത് ചെയ്യും, അതുകൊണ്ട് പിന്നെ ക്ലീൻ ചെയ്യാതെ പെയിൻ്റ് അടിക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ അത് ഇളകിപ്പോരും. അതാണ് പറയാനുള്ളത്. ഫസ്റ്റ് കോട്ട് അപ്പോക്സി പ്രൈമർ, പിന്നെ മുകളിൽ നമ്മൾ റസ്റ്റ് പ്രൂഫ്, പിന്നെ കുറേ പെയിൻറ്റ് ഒക്കെ ഉണ്ടല്ലോ, റസ്റ്റ് പ്രൂഫായിട്ടുള്ള കുറേ പെയിൻറ്റുകളുണ്ട്. ഇപ്പോൾ ആ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് എന്ത് ചെയ്യാം, കേടുകൂടാതെ സൂക്ഷിക്കാം. പിന്നെ നമ്മൾ ഈ സ്റ്റാൻഡൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം നോക്കുക, നമ്മൾ ഒരിക്കലും ഈ ജോയിൻറ്റിൽ നിന്ന് ഹോളൊന്നും വരാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് മഴയും വെയിലും കൊള്ളുന്നതാണ്. ആ ഹോളിൽ കൂടെയൊക്കെ വെള്ളം ഇറങ്ങി അതിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇത് തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വെക്കുമ്പോൾ തന്നെ അവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഇട്ടിട്ട് വേണം വെക്കാൻ. സ്റ്റാൻഡൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ടാങ്ക് വെക്കാൻ. അല്ല നേരിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും വല്ല ഹോളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ വെൽഡിങ് സമയത്ത് എന്തെങ്കിലും ചെറിയ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങി പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ, നമുക്കിതിൻ്റെ ഇടയ്ക്ക്, അതായത് ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു 6 ഇതേ പൈപ്പ് തന്നെ GP 2x2 പൈപ്പ് തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. 2x2 GP പൈപ്പിന് നമ്മൾ ഒരു 6 എണ്ണം നമ്മൾ ക്രോസ് ആയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അടുത്ത പരിപാടി. അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കട്ടെ. ഓക്കെ.
അപ്പോൾ നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ ബേസ്, അതായത് വാട്ടർ ടാങ്ക് വെക്കാനുള്ള ബേസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് വെൽഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മളിതിൽ എക്സ്പെർട്ടൊന്നുമല്ല കേട്ടോ. എന്നാൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമ്മൾ ഇതിൻ്റെ വെൽഡിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. എവിടെയും നമ്മൾ ഹോളും മറ്റു കാര്യമൊന്നും ഇല്ല. ഒക്കെ വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ഒരു പ്രൊഫഷണൽ വെൽഡിങ്ങുകാരനല്ലാത്തതുകൊണ്ട് ആ രീതിയിലുള്ള വെൽഡിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്ര മതി, അത് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കാല് ഫിറ്റാക്കാൻ പോവാണ്. കാല് ആണല്ലോ, അപ്പോൾ നമ്മളൊരു 3/4 മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ കാല് ഫിറ്റാക്കുന്നത്. അതിനൊരു കാല് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്, 4 കാലും. അത് നിലത്ത് ഫ്ലോറിൽ ഒരു സീറ്റിംഗ് ആണുള്ള ഒരു പ്ലേറ്റും ഉണ്ട്, ഒരു ഇരുമ്പിൻ്റെ പ്ലേറ്റാണ്. അപ്പോൾ അതൊന്ന് അതിന്മേൽ വെൽഡ് ചെയ്തിട്ട് നമുക്ക് അതിന്മേൽ ഇതിൻ്റെ കാല് പിടിപ്പിക്കാം. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാല്, നമ്മളെ പ്ലേറ്റ് ഇതാണ്. സ്പോട്ട് ഇട്ട് കൊടുക്കുക ആദ്യം ഇവിടെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ 4 കാലിൻ്റെ അടിഭാഗത്തുള്ളതും വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ 4 കാല് നമ്മുടെ ഈ ബേസിൽ പിടിപ്പിക്കണം. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്യണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മളിത് കറക്റ്റ് മട്ടൊക്കെ വെച്ച് നോക്കിയിട്ട് വേണത് എന്നിട്ട് കാല് പിന്നെ വെൽഡ് ചെയ്യാൻ. നമ്മളിതിൻ്റെ കറക്റ്റ് ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ മട്ടം വെക്കണം. മട്ടം വെച്ച് കറക്റ്റ് ചെയ്യണം, എന്നിട്ടാണ് ഇത് വെൽഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം കറക്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ 4 കാലും നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ 4 കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടായിട്ട് താഴെ കാലുകൾ തമ്മിൽ ബന്ധിച്ചുകൊണ്ട് ഒരു പിന്നെ നമ്മൾ പട്ടികയ്ക്ക് ഉപയോഗിക്കുന്ന GP പൈപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ സ്റ്റാൻഡ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൻ്റെ പണി ഫിനിഷിംഗ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിന് എന്ത് ചെയ്യും, നമ്മളൊരു അപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് നല്ലൊരു കോട്ട് പെയിൻറ്റും കൊടുക്കും. നല്ലപോലെ പെയിൻറ്റ് ചെയ്യും. കാരണം ഇത് മഴയും വെയിലും കൊള്ളുന്ന സ്ഥലത്ത് വെക്കുന്ന ഇതായതുകൊണ്ട് നല്ലപോലെ അത് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സ്റ്റാൻഡ് പരിപാടി. അപ്പോൾ ഇത്രയും മതി. നമ്മുടെ ഹൈറ്റൊക്കെ കുറച്ച് അധികം ഉണ്ടെങ്കിലാണ് നമുക്ക് താഴേക്ക് വേറെ സപ്പോർട്ട് കൊടുക്കേണ്ടത്. ഇതിപ്പം പിന്നെ ഒരു 3/4 മീറ്റർ ഹൈറ്റേ ഉള്ളൂ. നല്ല സ്ട്രോങ് ആയിരിക്കും ഇത്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഇതിന് ടോട്ടൽ എത്ര കോസ്റ്റ് ഒന്നാണ്. ഇത് നല്ല സ്ട്രോങ് ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ച് കോസ്റ്റ് ഉണ്ട്, അധികമൊന്നുമില്ല. കാരണം ഇതൊക്കെ 2x2 പൈപ്പോ, നമ്മൾ 16 ഗേജ് പൈപ്പാണ് ഉപയോഗിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ പൈപ്പ് നല്ല വെയിറ്റിൻ്റെ ആയിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ ഇത്രയും സ്ട്രോങ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു 16 ഗേജ് 2x2 ഉപയോഗിച്ച ഈ ഒരു സ്റ്റാൻഡിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇതൊരു 2.25 ലെങ്ത്ത് പൈപ്പാണ് എനിക്കൊരു ആവശ്യം വന്നിട്ടുള്ളത്. പിന്നെ ഒരു പട്ടിയേൻ്റെ കുറച്ച് ലെങ്ത്ത്, ഒരു 3 മീറ്റർ ലെങ്ത്തും അതും. അപ്പോൾ മാക്സിമം നമുക്ക് ഇതിൻ്റെ ഒരു വെയിറ്റ് വരും. 16 ഗേജ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരിക. മാക്സിമം നോക്കുന്ന ഒരു 30 കിലോ നമുക്ക് ഇതിൻ്റെ GP പൈപ്പ് പിന്നെ തൂക്കം വരും. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് നോക്കുകയാണെങ്കിൽ 93 ഇത് ആഗസ്റ്റ് 2022. ഇപ്പോൾ 93 രൂപയാണ് GP പൈപ്പിൻ്റെ റേറ്റ് ഇപ്പോൾ. അപ്പോൾ ഏകദേശം ഒരു 2700-2800 രൂപ അതിന് വന്നു. പിന്നെ നമുക്കതിന് പെയിൻറ്റും മറ്റ് കാര്യങ്ങളെല്ലാം കൂടി നമുക്ക് ഒരു മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു 3000-3200 അത്രയാണ് ഇതിൻ്റെ കോസ്റ്റ് വരിക, മെറ്റീരിയൽ കോസ്റ്റ് വരിക. കാരണം ഇതിൽ ലേബർ ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അത് ഇവിടെ വന്ന് ഞാൻ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് മെറ്റീരിയൽ കോസ്റ്റ് മാത്രം വന്ന് 3200 രൂപയ്ക്ക് മാക്സിമം നമുക്ക് ഇത്രയും സ്ട്രോങ് ഉണ്ടാക്കാൻ പറ്റും. ഇത് 16 ഗേജ് പൈപ്പ് ആയതുകൊണ്ടാണ് അത്രയും വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊരു പുറത്ത് നിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനേക്കാളും വളരെ റേറ്റ് വരുന്ന ഉറപ്പാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. ഇത്തരൊരു വർക്ക് ഞാൻ നിങ്ങൾ ഷെയർ ചെയ്യാൻ കാരണം ഇതൊക്കെയാണ് വീട് പണി എന്ന് പറഞ്ഞാൽ. ഇത്തരം കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ വീട് പൂർത്തിയാകുക. അപ്പോൾ നമ്മൾ വീട് പണി ചെലവ് ചുരുക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ ഈ GP പൈപ്പ് ഉപയോഗിച്ചുള്ള ഈ വെൽഡിങ് പരിപാടി പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. നമ്മൾ വെൽഡിങ് നമുക്ക് ആർക്കും ചെയ്യാവുന്ന സംഭവമാണ്. പോയി പഠിക്കൊന്നും വേണ്ട. 1-2 വട്ടം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യാം. തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ ഒന്ന് സഹിക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യാവുന്ന പണിയാണ്. അപ്പോൾ മാത്രമല്ല ഈ GP പൈപ്പ് വന്നത് കൂടിയിട്ട് നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഫർണിച്ചറായിട്ട് കുറേ കാര്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മളിതൊക്കെ നമ്മളൊരു പുറത്തൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ വളരെയധികം ലേബർ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിത് ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് പിന്നെ വെൽഡിങ് സെറ്റ് വേണമെന്നൊന്നുമില്ല. വെൽഡിങ് സെറ്റൊക്കെ ഇപ്പോൾ വാടകയ്ക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് താല്പര്യത്തോടു കൂടി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. വീട്ടിൽ ഒരുപാട് പണികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് വീട് പണിയിൽ നമുക്ക് കുറേ അധികം നമുക്ക് ക്യാഷ് നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് വീട് പണിയുടെ ചിലവ് ഒരുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനത്തെ GP പൈപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ വെൽഡറൊന്നുമല്ല. ഞാനും എൻ്റെ വീട് പണി തുടങ്ങിയ ശേഷം ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുത്തതാണ്. അപ്പോൾ അതുപോലെ ഇതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ പിന്നെ ഡൈനിങ് ടേബിൾ, അതുപോലെ ചെയർസ്, അതുപോലെ സോഫ സെറ്റ്, ഇതൊക്കെ ഞാൻ എന്നെ പിന്നെ GP പൈപ്പ് വെച്ച് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിനൊക്കെ വർക്കൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, ഇത്തരം വർക്കൊക്കെ സ്വയം ചെയ്ത് നോക്കുക. ഒരു താല്പര്യമൊക്കെ ചെയ്ത് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കാണുന്ന ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇനിയും എൻ്റെ വീട്ടിൽ വരും. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.